ഡിയർ സ്റ്റുഡൻസ് തുടുവര എന്ന ചാപ്റ്ററിൽ പേജ് നമ്പർ 180 ലെ ക്വസ്റ്റ്യൻ നമ്പർ 3 ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്വസ്റ്റ്യൻ നോക്കാം ചിത്രത്തിൽ ഒരു ബിന്ദുവിൽ തൊടുന്ന രണ്ട് വൃത്തങ്ങൾക്ക് ആ ബിന്ദുവിലൂടെയുള്ള പൊതുവായ തുടുവര വരച്ചിരിക്കുന്നു അതാണ് നമ്മൾ ഇവിടെ കാണുന്ന ഈ തുടുവര രണ്ട് വൃത്തങ്ങൾ ഒരു ചെറിയ വൃത്തമുണ്ട് ഒരു വലിയ വൃത്തമുണ്ട് ആ വൃത്തങ്ങൾ ഇവിടെ പൊതുവായ ഒരു ബിന്ദുവിൽ കൂട്ടിമുട്ടുന്നുണ്ട് ആ ബിന്ദുവിലൂടെ ഒരു തുടുവര വരച്ചിട്ടുണ്ട് അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈ വൃത്തങ്ങൾക്ക് പൊതുവായ മറ്റൊരു തുടുവരയെ ആദ്യത്തെ തുടുവര സമഭാഗം ചെയ്യുമെന്ന് തെളിയിക്കുക അപ്പം ഈ തുടുവര രണ്ടിനും പൊതുവായിട്ടുള്ളൊരു തുടുവരയാണ് അതുപോലെ മുകളിലും ഒരു തുടുവര വരച്ചിട്ടുണ്ട് നമുക്ക് തെളിയിക്കേണ്ടത് ഈ തുടുവര ഈ മുകളിലുള്ള തുടുവരയെ സമഭാഗം ചെയ്യുന്നു തെളിയിക്കണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും പകുതിയും പകുതിയായിരിക്കുന്നതാണ് നമ്മൾ തെളിയിക്കേണ്ടത് നമുക്ക് ആദ്യം തന്നെ അതിനൊരു പേര് കൊടുക്കാം ഇവിടെ എ ഇത് പി ബി ഇവിടെ ക്യൂ എന്നും കൊടുത്തു അപ്പോൾ നമുക്കറിയാം പി എന്ന ബിന്ദുവിലേക്ക് വലിയ വൃത്തത്തിൽ നിന്നുള്ള രണ്ട് തൊടുവരകളാണ് ഇവിടെ എ പിയും ക്യൂ പിയും എ പിയും പി ക്യൂ അപ്പോൾ അത് രണ്ടും തുല്യമാണ് നമുക്കറിയാം വൃത്തത്തിന് പുറത്തെ ഒരു ബിന്ദുവിലേക്ക് വൃത്തത്തിൽ നിന്ന് വരയ്ക്കുന്ന തൊടുവരകളുടെ നീളം തുല്യമായിരിക്കും രണ്ട് തൊടുവരകൾ വരയ്ക്കുക ഒരു പോയിന്റിലേക്ക് അത് രണ്ടും തുല്യമായിരിക്കും അപ്പോൾ നമുക്ക് എന്ത് എഴുതി കൊടുക്കുക എ പി ഈക്വൽ ടു പി ക്യു എന്ന് എഴുതാം ഇനി അതേപോലെ പി എന്ന ബിന്ദുവിലേക്ക് നമ്മുടെ ചെറിയ വൃത്തത്തിൽ നിന്നുള്ള രണ്ട് തൊടുവരകളാണ് ഇവിടെ പി ക്യൂവും പി ബിയും അതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാൻ പറ്റും പി ബി ഈക്വൽ ടു പി ക്യു എന്ന് എഴുതാൻ പറ്റും അപ്പോൾ ഇത് രണ്ട് ഇക്വേഷൻസ് നമ്മളിവിടെ എഴുതി വെച്ചു അതിൽ നോക്കുക അതിൻ്റെ റൈറ്റ് സൈഡ് ഈക്വൽ ആണ് അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം ലെഫ്റ്റ് സൈഡും ഈക്വൽ ആണെന്ന് പറയാൻ പറ്റും അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്ത് എഴുതാം റൈറ്റ് സൈഡ് ഈക്വൽ ആണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡും ഈക്വൽ ആണെന്ന് എഴുതാൻ സാധിക്കും അപ്പോൾ ഇവിടെ എ പി ഈക്വൽ ടു പി ബി എന്ന് എഴുതി അപ്പോൾ ഈ എ പിയും പി ബിയും എന്താണെന്നൊന്ന് നോക്കാം എ പി എന്ന് പറഞ്ഞാൽ ഏതാണ് ഇതാ ഇത്രയും ഭാഗമാണ് എ പി ഇവിടെ പി ബി എന്ന് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള ഭാഗം നമുക്ക് അതന്നെയല്ലേ തെളിയിക്കാനുള്ളത് ഈ എ പിയും പി ബിയും തുല്യ നീളമാണെന്നാണ് നമുക്ക് തെളിയിക്കാനുള്ളത് അഥവാ ഈ പി ക്യൂ എന്ന് പറഞ്ഞാൽ ഈ തൊടുവര ഈ എ പിയെ എ ബിയെ സമഭാഗം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് എന്ത് തെളിയിച്ചു കൊടുത്താൽ മതി എ പി ഈക്വൽ ടു പി ബി എന്ന് തെളിയിച്ചു കൊടുത്താൽ മതി അപ്പോൾ അത് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു അവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം ഈ രണ്ട് തൊടുവരകളും വൃത്തങ്ങളെ തൊടുന്ന ബിന്ദുക്കൾ യോജിപ്പിച്ചാൽ ലഭിക്കുന്ന ത്രികോണം മട്ടത്രികോണമാണെന്ന് തെളിയിക്കണം അപ്പോൾ ഈ തൊടുവരയും ഈ ബിന്ദുവിലേക്ക് ഇങ്ങനെ നമ്മളൊരു ത്രികോണം വരയ്ക്കുകയെന്ന് കരുതുക ഈ ത്രികോണം എന്താണെന്ന് തെളിയിക്കണം നമ്മൾ മട്ടത്രികോണമാണെന്ന് തെളിയിക്കണം അപ്പോൾ ഇവിടെ നേരത്തെ പോലെ നമുക്ക് ഓരോ പോയിൻ്റ്സ് കൊടുക്കാം എ ഇവിടെയുള്ള തൊടുവരയുണ്ട് ആ പി എന്ന് കൊടുത്തു ഇവിടെ ബി ഇവിടെ ക്യൂ അപ്പോൾ ഇവിടെ രണ്ട് മട്ടത്രികോണം ഉണ്ടായിട്ടുണ്ട് മട്ടത്രികോണം എ പി ക്യൂവും എ പി ക്യൂവും സോറി ത്രികോണം എ പി ക്യൂവും ത്രികോണം ക്യൂ പി ബിയും രണ്ട് ത്രികോണങ്ങൾ ഇവിടെ ഉണ്ട് ഇത് ഒന്നാമത്തെ ത്രികോണം ഇത് രണ്ടാമത്തെ ത്രികോണം അപ്പോൾ നമുക്ക് തെളിയിക്കേണ്ടത് ഇവിടെയുള്ള വലിയ ത്രികോണം ഏത് എ ക്യൂ ബി എന്ന് പറഞ്ഞ ത്രികോണം മട്ടത്രികോണമാണെന്നാണ് നമുക്ക് തെളിയിക്കേണ്ടത് അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ നമുക്കറിയാം എ പി ഈക്വൽ ടു ക്യു പി ആണെന്ന് നമുക്കറിയാം എ പി ഈക്വൽ ടു ക്യു പി ആണെന്ന് നമുക്കറിയാം കാരണം പി എന്ന ബിന്ദുവിലേക്കുള്ള രണ്ട് തൊടുവരകളാണ് എ പിയും പി ക്യൂവും അതുകൊണ്ട് നമ്മൾ അത് രണ്ടും തുല്യമാണെന്ന് ആദ്യം എഴുതി വെച്ചു ഇനി നമ്മൾ അതുകൊണ്ട് ഈ രണ്ട് വശങ്ങളും തുല്യമാണ് ഈ ത്രികോണത്തിൻ്റെ ത്രികോണം എ പി ക്യൂവിൽ എ പിയും പി ക്യൂവും തുല്യമാണ് അതുകൊണ്ട് അതിൻ്റെ പാദ കോണുകളും തുല്യമായിരിക്കും അപ്പോൾ ഇവിടെയുള്ള ഈ കോൺ നമ്മളൊരു എക്സ് ഡിഗ്രി ആക്കി എഴുതുക
അപ്പോൾ ഈ കോണം എന്തായിരിക്കും എക്സ് ഡിഗ്രി ആയിരിക്കും. അതേപോലെ ഇനി ത്രികോണം പി ബി ക്യു എടുക്കുകയാണ് നമ്മൾ, ത്രികോണം പി ബി ക്യു എടുക്കുകയാണ്. ഈ ത്രികോണം അപ്പോൾ അതിൽ എ പിയും പി ബിയും തുല്യമാണ്, അത് രണ്ടും തൊടുവരകളാണ്. പി എന്ന ബിന്ദുവിലേക്കുള്ള രണ്ട് തൊടുവരകളാണ് ഏതൊക്കെ, ക്യു പിയും പി ബിയും. അപ്പോൾ നമുക്ക് ക്യു പി ഈക്വൽ ടു പി ബി ആണ്. അതുകൊണ്ട് നമുക്ക് എന്തെഴുതാൻ പറ്റും, ഇവിടെ ഉള്ള അതിൻ്റെ പാദകോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ഈ കോൺ ഒരു വൈ ഡിഗ്രി ആണെങ്കിൽ ഇവിടെ ഉള്ള കോൺ എന്തായിരിക്കും, വൈ ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഈ കോൺ എക്സ് ആണ്, ഈ കോണും എക്സ് ആണ്, ഇത് വൈ, ഇതും വൈ. അപ്പോൾ ഒന്നാമത്തെ ത്രികോണത്തിൽ നിന്ന് നമുക്ക് എന്തെഴുതാൻ പറ്റും, കോൺ പി എ ക്യു ഈക്വൽ ടു കോൺ പി ക്യു എ ഈക്വൽ ടു എക്സ് ഡിഗ്രി എന്ന് എഴുതി. അതേ രീതിയിൽ മറ്റേ ത്രികോണത്തിൽ, ഏത് ത്രികോണം, ക്യു പി ബി എന്ന ത്രികോണത്തിൽ നമുക്ക് എന്തെഴുതാൻ പറ്റും, രണ്ട് കോണുകൾ, ആ ത്രികോണത്തിൻ്റെ രണ്ട് പാദകോണുകൾ തുല്യമാണ്. എന്തെഴുതാൻ സാധിക്കും, കോൺ ബി ക്യു പി ഈക്വൽ ടു കോൺ പി ബി ക്യു ഈക്വൽ ടു വൈ ഡിഗ്രി എന്ന് നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പോൾ ഇനി ആ ത്രികോണത്തിലെ വലിയ ത്രികോണം എടുക്കുക നമ്മൾ. വലിയ ത്രികോണം ഏതാണ് ഇവിടെ, ത്രികോണം എ ക്യു ബി. അതിലെ മൂന്ന് കോണുകളും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ കിട്ടുക, 180 ഡിഗ്രിയാണ് കിട്ടുക. ഇവിടെ നോക്കുക ഏതൊക്കെയാണ് കോണുകൾ എന്നൊന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ വലിയ ത്രികോണം എന്ന് പറഞ്ഞാൽ ത്രികോണം എ ക്യു ബി ആണ്. അതിലെ ഈ കോൺ എക്സ് ഡിഗ്രി, ഇവിടെ ഉള്ള കോൺ എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് വൈ ആണ്. ഈ കോൺ എക്സും ഇവിടെ ഉള്ള കോൺ വൈയും ആണ്. അതുപോലെ ഇവിടെ ഉള്ള കോൺ വൈ ഡിഗ്രിയാണ്. അപ്പോൾ അത് മൂന്നും കൂടി, മൂന്ന് കോണുകളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് നമുക്ക് 180 ഡിഗ്രിയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് എന്തെഴുതാൻ പറ്റും, എക്സ് പ്ലസ് വൈ പ്ലസ് വൈ ഈക്വൽ ടു 180 ഡിഗ്രി എന്ന് എഴുതാൻ പറ്റും. അതിൽ നിന്ന് ഇവിടെ രണ്ട് എക്സ് ഉണ്ട്, രണ്ട് വൈയും ഉണ്ട്. അപ്പോൾ എന്തെഴുതാം, ടു എക്സ് പ്ലസ് വൈ, ടു എക്സ് പ്ലസ് ടു വൈ ഈക്വൽ ടു 180 ഡിഗ്രി. രണ്ടിലും കോമൺ ആയിട്ട് ഇവിടെ ടു ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എന്തെഴുതാം, ടുവിനെ കൊണ്ട് പുറത്തെടുത്താൽ ടു ഇൻറ്റു എക്സ് പ്ലസ് വൈ ഈക്വൽ ടു 180 ഡിഗ്രി എന്ന് എഴുതാം. ടു ഇൻറ്റു എക്സ് പ്ലസ് വൈ ഈക്വൽ ടു 180 ഡിഗ്രി. അതിൽ നിന്ന് എക്സ് പ്ലസ് വൈ ഈക്വൽ ടു 180/2, ടുവിനെ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടായാൽ ഡിവൈഡഡ് ബൈ എന്നാവും. 180/2 90 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ തെളിയിച്ചത് ഏതാ, നമ്മുടെ എക്സും വൈയും, ഈ കോണാണ് എക്സ്, ഈ കോണാണ് വൈ. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ എക്സ് പ്ലസ് വൈ ഈക്വൽ ടു 90 ഡിഗ്രി നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് അതന്നെയല്ലേ തെളിയിക്കാനുള്ളത്, നമുക്ക് ഈ എ ബി ക്യു എന്ന് പറഞ്ഞ ത്രികോണം മട്ടത്രികോണമാണെന്നാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് തെളിയിച്ചു, ഈ രണ്ട് കോണുകൾ കൂടി ആഡ് ചെയ്താൽ അവിടെ 90 ഡിഗ്രി കിട്ടും തെളിയിച്ചു. അതുകൊണ്ട് ഇത് മട്ടത്രികോണമാണെന്ന് തെളിയിക്കാൻ പറ്റി. ഇനി അതിൽ തന്നെ ഒരു തേർഡ് ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. അവിടെ നാല് വൃത്തങ്ങളുണ്ട്, വൃത്തങ്ങൾ തൊടുന്ന ബിന്ദുക്കൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന ചതുർഭുജത്തിൻ്റെ പ്രത്യേകത എന്താണെന്നാണ്. അപ്പോൾ നാല് വൃത്തങ്ങൾ യോജിപ്പിക്കുന്ന, തൊടുന്ന ബിന്ദുക്കൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന ചതുർഭുജം എന്ന് പറഞ്ഞാൽ അവിടെ അതൊരു ചതുരമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പേജ് നമ്പർ 180 തന്നെ ക്വസ്റ്റ്യൻ നമ്പർ 4 ആണ്. ചിത്രം ഒന്ന് വരയ്ക്കാം. ഒരു തൊടുവരയുണ്ട്, ഇവിടെ ഒരു വ്യാസമുണ്ട്. എ ബി പി ക്യു, ഈ തൊടുവരയുടെ നീളം നമുക്ക് തന്നിട്ടുണ്ട് 4 സെൻറ്റിമീറ്റർ. പിന്നെ ഈ എ പി ഒന്നാകെ നമുക്ക് 8 സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ എ ബി വ്യാസമാണ്, പി അത് നീട്ടിയതിലെ ഒരു ബിന്ദുവുമാണ്. പിയിൽ നിന്നുള്ള തൊടുവര വൃത്തത്തെ ക്യൂവിൽ തൊടുന്നു. അപ്പോൾ തൊടുവരയാണ് ഏത്, ഈ പി ക്യു എന്ന് പറഞ്ഞ തൊടുവര, പി എന്ന ബിന്ദുവിൽ നിന്നുള്ള തൊടുവര വൃത്തത്തെ ക്യൂവിൽ തൊടുന്നു. നമുക്ക് വൃത്തത്തിൻ്റെ ആരം എത്രയാണെന്നാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഇങ്ങനെയുള്ള ഒരു റിലേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പി എ ഇൻറ്റു പി ബി ഈക്വൽ ടു പി ക്യു സ്ക്വയർ എന്നുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പി എ ഇൻറ്റു പി ബി ഈക്വൽ ടു പി ക്യു സ്ക്വയർ. അപ്പോൾ ഇവിടെ പി എ എത്രയെന്നുള്ളത് നമുക്കറിയാം, 8 ആണ്. അത് ക്വസ്റ്റ്യൻ തന്നെ തന്നിട്ടുണ്ട്, 8. പി ബി എന്ന് പറഞ്ഞാലോ, പി എ ഇൻറ്റു പി ബി എന്നാണ്. അപ്പോൾ
എട്ട് ഇൻറ്റു പി ബി നമുക്കറിയില്ല, അതുകൊണ്ട് പി ബി തന്നെ എഴുതി. പി ക്യു എന്ന് പറഞ്ഞാൽ നാല് സ്ക്വയർ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പി ബി ഈക്വൽ ടു എന്ത് കിട്ടും? സമത്തിൻ്റെ അപ്പുറത്ത് നാല് സ്ക്വയർ ആണുള്ളത്, അത് പതിനാറ് ഡിവൈഡഡ് ബൈ ഈ എട്ടിന് നമ്മൾ എട്ട് ഇൻറ്റു എന്നുള്ള സമത്തിൻ്റെ അപ്പുറത്ത് എത്തുമ്പോൾ എന്താവും? ഹരിക്കണം എന്നാവും. അപ്പോൾ സിക്സ്റ്റീൻ ഡിവൈഡഡ് ബൈ എയ്റ്റ് ഈക്വൽ ടു ടു എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടിയത് ഏതാ? പി ബി ആണ് നമുക്ക് എന്ത് കിട്ടിയത്? രണ്ട് എന്ന് കിട്ടിയത്. അപ്പം ഇത് ഒന്നാകെ നമുക്ക് എത്ര ഉണ്ട്? എട്ടുണ്ട്. ഈ പി ബി മാത്രം ഇത്രയും ഭാഗം രണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വൃത്തത്തിൻ്റെ വ്യാസം കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എ ബി കാണണമെങ്കിൽ പി എയിൽ നിന്നും ഒന്നാകെ ഉള്ളയിൽ നിന്ന് നമ്മൾ ആ ചെറിയ ഭാഗം പി ബി മൈനസ് ചെയ്ത് കൊടുക്കും. ഈക്വൽ ടു പി എന്ന് പറഞ്ഞാൽ എട്ടാണ്, മറ്റേത് രണ്ടുമാണ്. ഈക്വൽ ടു നമുക്ക് സിക്സ് എന്ന് കിട്ടും. അപ്പം വ്യാസമാണ് കിട്ടിയത് നമുക്ക് സിക്സ് എന്ന്. അപ്പം ആരം എത്ര ആയിരിക്കും? നമുക്ക് കാണാനുള്ളത് വൃത്തത്തിൻ്റെ ആരമാണ്, അത് വ്യാസത്തിൻ്റെ പകുതി. വൃത്തത്തിൻ്റെ ആരം ഈക്വൽ ടു സിക്സ് ബൈ ടു ഈക്വൽ ടു മൂന്ന് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെയുള്ള ചിത്രങ്ങളിൽ ആദ്യത്തേതിൽ ഒരു വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ യോജിപ്പിച്ച വര 4 സെൻറ്റിമീറ്റർ പുറത്തേക്ക് നീട്ടി അവിടെ നിന്ന് വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന തൊടുവരയുടെ നീളം 6 സെൻറ്റിമീറ്റർ എന്ന് കാണിച്ചിരിക്കുന്നു. ചിത്രം എന്ന് നമുക്ക് വരയ്ക്കാം. രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്നാമത്തെ ചിത്രം ആണ് ഇത്, രണ്ടാമത്തെ ചിത്രം ഒന്നാമത്തെ ചിത്രത്തിൽ ഇവിടെ ഇത്രയും ഭാഗം 4 സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്, തൊടുവരയുടെ നീളം 6 സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രത്തിൽ ഈ പുറത്തേക്കുള്ള ഭാഗം, ഈ ഭാഗം 1 സെൻറ്റിമീറ്ററും കൂടി കൂടിയിട്ടുണ്ട്, ഇവിടെ 5 സെൻറ്റിമീറ്ററാണ്. 4 സെൻറ്റിമീറ്റർ നമ്മുടെ ആദ്യത്തെ ചിത്രത്തിൽ 4 സെൻറ്റിമീറ്ററാണ് പുറത്തേക്കുള്ള ഭാഗം, ഇവിടെ 5 സെൻറ്റിമീറ്ററാണ്. വൃത്തവും വൃത്തത്തിൻ്റെ ഞാണിൻ്റെ നീളമൊക്കെ രണ്ട് ചിത്രത്തിലും ഒരേപോലെ തന്നെയാണ്, അതിൻ്റെ അളവിലൊന്നും മാറ്റില്ല. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ രണ്ടാമത്തെ ചിത്രത്തിലെ തൊടുവരയുടെ നീളം കണ്ടെത്തണം. ഇതിനൊക്കെ ഓരോ പേര് കൊടുക്കാം നമുക്ക്, ഓരോ പോയിൻറ്റിനും. ഇവിടെ പി എ ബി, ഇവിടെ ക്യൂ എന്ന് കൊടുത്തു. ഇവിടെ ഈ എ ബിക്ക് വ്യത്യാസമൊന്നുമില്ല, വൃത്തത്തിനും വൃത്തത്തിലെ ഞാണിനൊന്നും വ്യത്യാസമില്ല. പുറത്തെ ബിന്ദു ആ അകലം വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ ആറ്, ഇവിടെ എസ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചിത്രത്തിൽ നിന്ന് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? നമ്മുടെ ആ റിലേഷൻ യൂസ് ചെയ്തിട്ട് പി എ ഇൻറ്റു പി ബി ഈക്വൽ ടു പി ക്യു സ്ക്വയർ എന്ന് എഴുതാം. ഇവിടെ പി എ എന്ന് പറഞ്ഞാൽ 4 കൂടി ഈ എ ബിയും കൂടി കൂട്ടിയതാണ്. പി ബി ഇത്രയും ഭാഗം, അത് 4, അതിനോട് കൂടി ഈ എ ബിയും കൂടി കൂട്ടിയാലാണ് നമുക്ക് ഈ ഒന്നാകെയുള്ള പി എ കിട്ടുക. അതുകൊണ്ട് എന്ത് എഴുതാൻ സാധിക്കും? 4+ പി എക്ക് പകരം നമുക്ക് 4+ എ ബി ഇൻറ്റു പി ബി എത്രയെന്ന് നമുക്കറിയാം, 4 ഈക്വൽ ടു പി ക്യു സ്ക്വയർ എന്ന് പറഞ്ഞാൽ പി ക്യു തൊടുവരയുടെ നീളം അവിടെ തന്നിട്ടുണ്ട്, 6 ആറ് സ്ക്വയർ കിട്ടി. അടുത്ത സ്റ്റെപ്പിൽ 4+ എ ബിനെ അവിടെ നിർത്തുക, 4 അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പം ഇൻറ്റു 4 സമത്തിൻ്റെ അപ്പുറത്തേക്ക് എത്തുമ്പോൾ ഡിവൈഡഡ് ബൈ എന്നാവും. അപ്പോൾ 36 ഡിവൈഡഡ് ബൈ 4 സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരിക്കണം എന്നാവും, ഈക്വൽ ടു 9 എന്ന് കിട്ടും. അതിൽ നിന്ന് എ ബി നമുക്ക് എത്ര കിട്ടി? എ ബി ഈക്വൽ ടു 4 സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാം. അപ്പോൾ 9-4 ഈക്വൽ ടു 5 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഈ വൃത്തത്തിലെ ഞാണിൻ്റെ നീളമാണ് നമുക്കിപ്പോൾ കിട്ടിയത്. എത്രയെന്നാണ് കിട്ടിയേ? 5 എന്ന് കിട്ടി. അപ്പോൾ അതേ നീളം തന്നെയാണ് ഇവിടെ ഉള്ള ഈ ഞാണിൻ്റെ നീളം, ഇവിടെ ഉള്ള ഞാണിൻ്റെ നീളം തുല്യം തന്നെയാണ്, അതിന് ചേഞ്ചൊന്നുമില്ല. ഈ നീളത്തിലാണ് വ്യത്യാസം വന്നത്. ഒന്നാമത്തെ ചിത്രത്തിൽ ഇത് 4 ഉള്ളൂ, രണ്ടാമത്തെ ചിത്രത്തിൽ ഇത് 5 ഉള്ളത്. അപ്പോൾ ഈ നമുക്ക് രണ്ടാമത്തെ ചിത്രത്തിൽ നോക്കാം. രണ്ടാമത്തെ ചിത്രത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ റിലേഷൻ എങ്ങനെ മാറ്റാം? ഇവിടെ എ ബി നമുക്ക് 5 തന്നെയാണ് ഉള്ളത്, അതുകൊണ്ട് നമ്മൾ റിലേഷൻ എഴുതുമ്പം ആർ എ ഇൻറ്റു ആർ ബി ഈക്വൽ ടു ആർ എസ് സ്ക്വയർ.
അപ്പോൾ ആർ എ എന്ന് പറയുമ്പോൾ ഇവിടം മുതൽ ഇവിടം വരെയുള്ള അകലം, ഇതും അഞ്ചാണ് ഇവിടെയും അഞ്ചാണ്, അപ്പം 5 + 5 10 എന്ന് കിട്ടും നമുക്ക്. അപ്പം 10 × RB എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗം, ആർ ബി എന്ന് പറഞ്ഞാൽ 5 ഈക്വൽ ടു തൊടുവരയുടെ നീളം നമുക്ക് അറിയില്ല, R² അങ്ങനെ തന്നെ എഴുതി കൊടുത്തു. 10 × 5 50 = R². അപ്പം RS എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ചിത്രത്തിലെ തൊടുവരയാണ്. അപ്പോൾ RS കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ സംഖ്യേൻ്റെ റൂട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ √50 എന്നാണ് കിട്ടുക. √50 എങ്ങനെ എഴുതാം, 25 × 2 എന്ന് എഴുതാം. ഈക്വൽ ടു 25 റൂട്ട് നമുക്ക് 5 എന്ന് കിട്ടും. 2 റൂട്ട്, 2 റൂട്ട് ഇല്ല, അതുകൊണ്ട് 5 √2 എന്ന് എഴുതാൻ സാധിക്കും.